നമസ്കാരം. യഥാർത്ഥ ജീവിതം ഇന്ത്യയിലാണ്. ഇന്ത്യൻ സൈന്യത്തിന് പിന്തുണയുമായി കൊല്ലപ്പെട്ട ഒരു പാക് ഭീകരന്റെ ഭാര്യയുടെ വാക്കുകളാണ് ഈ കേട്ടത്. ഇന്ത്യൻ സൈന്യത്തിന് പിന്തുണയുമായി കൊല്ലപ്പെട്ട ഒരു പാക് ഭീകരന്റെ ഭാര്യ രംഗത്തെത്തിയിരിക്കുകയാണ്. ഭീകരർക്കെതിരെ സ്വീകരിച്ച ശക്തമായ നിലപാടിൽ ഇന്ത്യയെ അനുകൂലിച്ചാണ് അവർ രംഗത്തെത്തിയിരിക്കുന്നത്. ഹൈദർ പോര ഏറ്റുമുട്ടലിൽ ഇന്ത്യൻ സൈന്യം വധിച്ച പാക് ഭീകരന്റെ ഭാര്യ റസിയ ബീബിയാണ് സൈന്യത്തെ പ്രശംസിച്ച് പരസ്യമായി എത്തിയത്. അതോടൊപ്പം ഭീകരത വളർത്തുന്ന പാകിസ്ഥാനെ റസിയ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. മുജാഹിദായി കൊല്ലപ്പെട്ടാൽ ഒരു ഭീകരനും നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കില്ലെന്നും റസിയ തുറന്നടിക്കുകയും ചെയ്തു. ഹൈദർ പോര ഏറ്റുമുട്ടലിൽ സുരക്ഷാ സേനയ്ക്കെതിരെ PDP, നാഷണൽ കോൺഫറൻസ് തുടങ്ങിയ നേതാക്കൾ രൂക്ഷ വിമർശനങ്ങളാണ് ഇപ്പോഴും ഉന്നയിക്കുന്നത്. ഇതിനിടയിലാണ് സുരക്ഷാ സേനയും ഇന്ത്യയും പിന്തുണച്ച് ഒരു പാക് ഭീകരന്റെ ഭാര്യ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. റസിയ കശ്മീർ സ്വദേശിനി കൂടിയാണ്. അതേസമയം റസിയ ബീബിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: യഥാർത്ഥ ജീവിതം പാകിസ്ഥാനിലല്ല, അത് ഇന്ത്യയിലാണ്. ഇസ്ലാമിന്റെ പേരിലാണ് യുവാക്കളെ ഭീകരവാദത്തിലേക്ക് ആകർഷിക്കുന്നത് പാകിസ്ഥാനിൽ. ജമ്മു കാശ്മീരിലെ യുവാക്കളെ നശിപ്പിക്കുന്നത് പാകിസ്ഥാൻ തന്നെയാണ്. പാക് ഏജന്റുമാരാണ് ഇവരെ വഴിതെറ്റിക്കുന്നത്. യുവാക്കളെ ഭീകരവാദത്തിലേക്ക് ആകർഷിച്ച് അവരുടെ ജീവിതം നരകതുല്യമാക്കുക മാത്രമല്ല, മറിച്ച് അവരുടെ കുടുംബത്തെ ദുരിതക്കയത്തിൽ ശിഷ്ടകാലം ജീവിക്കാൻ വിടുക കൂടിയാണ് ഇത്തരക്കാർ ചെയ്യുന്നതെന്നും റസിയ പറയുന്നുണ്ട്. ഇത്തരം ഏജന്റുകളുടെ സ്വാധീന വലയത്തിൽ ആരും പെട്ടുപോകരുതെന്ന് നിർദ്ദേശിച്ച റസിയ ഒരു സാഹചര്യത്തിലും ഒരു മുജാഹിദ് ആകരുതെന്നും അഭ്യർത്ഥിച്ചു. ഏറെ പ്രാധാന്യമുള്ള വാക്കുകളാണ് അവരുടേത്. തീർത്തും അവർ തുറന്നു പറയുകയാണ് പാകിസ്ഥാനിന്റെ ഒരു ക്രൂരമായ മുഖത്തെക്കുറിച്ച്. അതേസമയം മതസമ്മേളനത്തിനിടെ പാകിസ്ഥാനിൽ വലിയൊരു സ്ഫോടനം ഉണ്ടായിരിക്കുകയാണ്. സംഭവത്തിൽ 4 പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്ലാമിക പാർട്ടി കോൺഫറൻസിന് ശേഷം പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നതിനിടെയാണ് സ്ഫോടനം നടന്നിരിക്കുന്നത്. സ്ഫോടനത്തിൽ 13 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബലൂചിസ്ഥാനിലെ തെക്ക് പടിഞ്ഞാറൻ പ്രദേശത്താണ് സംഭവം നടന്നത്. ഇസ്ലാമിക പാർട്ടി കോൺഫറൻസിന് ശേഷം പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നതിനിടെയായിരുന്നു പൊട്ടിത്തെറി ഉണ്ടായത്. 1.5 കിലോയോളം ഭാരമുള്ള സ്ഫോടക വസ്തുവാണ് പൊട്ടിത്തെറിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. 4 പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ ആക്രമണത്തിന് പിന്നിൽ ഏത് ഭീകരരാണെന്ന് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. രാഷ്ട്രീയ മത സംഘടനകൾ തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇത്തരം ഭീകരാക്രമണങ്ങൾക്ക് കാരണമെന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ ഇതിന്റെ ഉത്തരവാദിത്വവും ഒരു ഭീകര സംഘടനയും ഇതുവരെയും ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ ഇതേ സമയം തന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് പാകിസ്ഥാൻ ഇപ്പോൾ. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ടിൽ നാണിച്ചിരിക്കുന്ന ഒരു ഹിമപ്പുലിയുടെ വീഡിയോ ഇമ്രാൻഖാൻ പങ്കുവച്ചത് ഏറെ വിവാദം ഉണ്ടാക്കിയിരുന്നു. ഇപ്പോഴിതാ കൊടും പട്ടിണിക്കും ദാരിദ്ര്യത്തിനുമിടയിൽ ഊർജ പ്രതിസന്ധി കൂടി പതിന്മടങ്ങാക്കി പാകിസ്ഥാനിൽ കടുത്ത ഗ്യാസ് ക്ഷാമം ഉണ്ടായതായും റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതേസമയം പ്രാദേശിക ഗ്യാസ് നിർമ്മാതാക്കൾ നിയമക്കുരുക്കിൽപ്പെട്ട് പദ്ധതി വികസനങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണ്. വൻ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരാണ് പല പദ്ധതിക്കും തുരങ്കം വച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പ്രതിസന്ധി പരിഹരിക്കാൻ വിവിധ മേഖലകളിൽ ഗ്യാസ് കുഴിച്ചെടുക്കാനുള്ള കമ്പനികൾക്ക് ലൈസൻസ് ഉടൻ അനുവദിക്കണമെന്ന് ഇമ്രാൻഖാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഉന്നതതല യോഗം വിളിച്ചാണ് പാക് പ്രധാനമന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത്. പാകിസ്ഥാനിൽ പാചകവാതക പ്രതിസന്ധി അതിരൂക്ഷമാണെന്നും അതോടൊപ്പം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും പട്ടിണിയുമാണ് ജനങ്ങൾ അനുഭവിക്കുന്നതെന്നും ദേശീയ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഉൾപ്പെടെ റിപ്പോർട്ടുകളും പുറത്തുവിട്ടിട്ടുണ്ട്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.